കെഎസ്ആർടിസിയിൽ ശമ്പളം ലഭിക്കാത്തതിൽ പ്രതിഷേധം തുടരുന്നു. സിഐടിയു ഐഎൻടിയുസി സംഘടനകളുടെ അനിശ്ചിതകാല സമരം രണ്ടാം ദിവസത്തിലേക്ക് കടന്നു. ബിഎംഎസ് ഇന്നു മുതൽ കെഎസ്ആർടിസിയുടെ ജില്ലാ കേന്ദ്രങ്ങളിലും സെക്രട്ടേറിയറ്റിന് മുൻപിലും അനിശ്ചിതകാല ധർണ ആരംഭിക്കും. ഫെലിക്സ് കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. ഫെലിക്സ്, ഒരു ഭാഗത്ത് ധർണയും പ്രതിഷേധവും എല്ലാം നടക്കുമ്പോൾ എന്നത്തേക്ക് ഈ ജോലി ചെയ്തതിന് കൂലി ജീവനക്കാർക്ക് ലഭിക്കുമെന്ന ഒരു ഒരു വിദൂര പ്രതീക്ഷയെങ്കിലും ഉണ്ടോ? ആര്യ, കെ എസ് ആർ ടി സിയിൽ എപ്പോൾ ശമ്പളം ലഭിക്കുമെന്ന കാര്യത്തിൽ യാതൊരു വ്യക്തതയുമില്ല. യൂണിയനുകൾ സമരം കടുപ്പിക്കുകയാണ്. സി ഐ ടി യുവിൻ്റെ ചീഫ് ഓഫീസിന് മുമ്പിലെ പ്രതിഷേധ ധർണ ഇപ്പോൾ രണ്ടാം ദിവസത്തിലേക്ക് കടന്നു. ഈ വിഷയത്തിൽ സർക്കാർ ഇടപെടണം എന്നതാണ് സി ഐ ടി യു പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം. കൂടുതൽ ധനസഹായം സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ലഭിക്കണം. തൊട്ടപ്പുറത്ത് ഐ എൻ ടി യു സിയുടെ പ്രതിഷേധ സമരം നടക്കുന്നുണ്ട്. രാപ്പകൽ സത്യാഗ്രഹമാണ് ഐ എൻ ടി യു സി നടത്തുന്നത്. ഇന്ന് ബി എം എസ് സെക്രട്ടേറിയറ്റ് തടയ്ക്ക് മുമ്പിൽ അനിശ്ചിതകാല ധർണ ആരംഭിക്കും. ഒപ്പം തന്നെ കെ എസ് ആർ ടി സിയിലെ ജില്ലാ കേന്ദ്രങ്ങളിലും ബി എം എസിൻ്റെ ധർണ നടക്കും. ഇന്നലെ 30 കോടി രൂപ സർക്കാർ അനുവദിച്ചിരുന്നു കെ എസ് ആർ ടി സിക്ക്. പക്ഷേ കെ എസ് ആർ ടി സിയിലെ 25,000-ലേറെ വരുന്ന ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ 72 കോടി രൂപ വേണം. ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഈ 30 കോടി രൂപ അത് കഴിഞ്ഞ മാസം എടുത്ത ഓവർ ഡ്രാഫ്റ്റിൻ്റെ തിരിച്ചടവായി നൽകാൻ ഉപയോഗിക്കാനാണ് തീരുമാനം. അങ്ങനെ ഉപയോഗിച്ചാൽ 50 കോടി രൂപ വീണ്ടും ഓവർ ഡ്രാഫ്റ്റായി എടുക്കാം. അങ്ങനെ 50 കോടി ലഭിച്ചാലും ഇനിയും 22 കോടി രൂപ വേണം. ഈ 22 കോടി രൂപ സർക്കാർ അനുവദിക്കണമെന്നതാണ് പ്രധാനപ്പെട്ട ആവശ്യം. അങ്ങനെ സർക്കാർ അനുവദിച്ചില്ലെങ്കിൽ കെ എസ് ആർ ടി സിയിൽ ശമ്പളം നൽകാൻ സാധിക്കില്ല. എന്താണെങ്കിലും കെ എസ് ആർ ടി സി ജീവനക്കാർക്ക് ശമ്പളം ലഭിക്കണമെങ്കിൽ മാസം പകുതി കഴിയണമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം സർക്കാർ ഇനിയും അനുവദിക്കേണ്ട തുക, ഈ കൂടുതൽ തുക അനുവദിക്കണം. അങ്ങനെ ഉടൻ അനുവദിക്കാനും സാധ്യതയില്ല. എപ്പോഴും സർക്കാരിനെ സഹായിക്കാൻ കഴിയില്ല എന്ന് ധനമന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് സമരം നീട്ടിക്കൊണ്ട് പോകാൻ തന്നെയാണ് സി ഐ ടിയുടെ തീരുമാനം. ശമ്പളം ലഭിക്കുന്നതുവരെ സമരം തുടരുമെന്ന് സി ഐ ടി വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ കെ എസ് ആർ ടി സിയിൽ സമരം തുടരും. സർക്കാർ കൂടുതൽ സഹായം അനുവദിക്കാൻ സാധ്യത ഇല്ല എന്നാണ് വ്യക്തമാക്കുന്നത്. ഇനി അനുവദിച്ചാൽ തന്നെ അതിന് കാലതാമസം എടുക്കും. അങ്ങനെയെങ്കിൽ കഴിഞ്ഞ മാസം 21-ാം തീയതിയാണ് ശമ്പളം ലഭിച്ചത്. ഈ മാസവും ഏതാണ്ട് 20-ാം തീയതിക്ക് അടുത്ത് മാത്രമേ ശമ്പളം ലഭിക്കാനുള്ള സാധ്യതയുള്ളൂ.